NUT&BOLT എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ സീലിംഗ് ഫാൻ വളരെ ഈസി ആയിട്ട് എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇതിന് ആവശ്യമായിട്ട് വേണ്ടത് 2 ടവൽ എടുത്തിട്ടുണ്ട്, പിന്നെ 1 ലിറ്ററിൻ്റെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്, ഇത് 1.5 ഇഞ്ചിൻ്റെ ഒരു ബെൻഡാണ്, പിന്നെ ഇത് കട്ട് ചെയ്യാനായിട്ടുള്ള കത്തി, പിന്നെ നമുക്ക് ഫാനിലെത്തുന്ന രീതിയിലുള്ളൊരു പൈപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. പൈപ്പിന് പകരം നല്ല ബലമുള്ള കമ്പെടുത്തിട്ടുണ്ടെങ്കിലും ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ കുപ്പിയുടെ 2 സൈഡ് നേരെ ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. നമുക്ക് കത്തിയോട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ടവൽ ഇതിൻ്റെ ഉള്ളിലൂടെ കടത്തി വിടണം. ഇപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാനാണ് ഇങ്ങനെ 2 കളറുള്ള ടവൽ എടുത്തേക്കണത്. തുണി ആയാലും എടുത്താലും കുഴപ്പമില്ല. ഇത് 2 സൈഡിലേക്ക് വെച്ചിട്ട് സ്റ്റാപ്പിൾ ചെയ്യാൻ പോവാണ്. സ്ഥിരമായിട്ട് യൂസ് ചെയ്യണവരാണെങ്കിൽ ഇത് സ്റ്റിച്ച് ചെയ്ത് വെച്ചാലും മതി. ഇതിലേക്ക് ഈ ബെൻഡ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്യുകയാണ്. ഈ പൈപ്പ് എടുത്തതിന് ശേഷം ഈ പൈപ്പ് ബെൻഡുമായിട്ട് കണക്ട് ചെയ്യാം. നമ്മുടെ ഫാൻ ക്ലീൻ ചെയ്യാനുള്ള മെഷീൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ നമ്മൾ ലോഷൻ ഉപയോഗിക്കാതെയാണ് നമ്മളിപ്പോൾ ഇത് ഫാൻ തുടച്ചത്. ഇത് ലോഷൻ ഉപയോഗിച്ച് ലോഷനിൽ മുക്കിയിട്ട് വേണമെങ്കിൽ ഫാൻ തുടയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.